ഹായ് ഫ്രണ്ട്സ്, സജിനിയാണേ. നമുക്കിന്ന് ചെങ്കലവ കൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം. ഞാനിവിടെ 4 ചെങ്കലവയാണ് എടുത്തിരിക്കുന്നത്. ഈ ചെങ്കലവ ആദ്യം നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പൊടികൾ എടുത്തിരിക്കുന്നത് 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഫിഷ് ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് ഇതിൽ ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. 10 ചുവന്നുള്ളി, 2 സവാള, 2 തക്കാളി, ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്, 8 വെളുത്തുള്ളി. നമുക്ക് ഫിഷ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് നമുക്ക് ഫ്രൈ ചെയ്യാം. നന്നായിട്ട് ഫ്രൈ ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി. നമുക്കിനി മാറ്റി വയ്ക്കാം. നമുക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഫ്ലെയിം അല്പം കുറച്ച് വെച്ചിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, ടേബിൾ സ്പൂൺ ആണ്, ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടി കരിഞ്ഞു പോകരുത്. നമ്മൾ നേർമയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. 2 സവാള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളി, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് വേവണം. മസാലയൊക്കെ നന്നായിട്ട് വെന്തുടയണം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/2 മുറി തേങ്ങയുടെ കട്ടിപ്പാലാണ് നമുക്കിതിലേക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്, ഉപ്പെല്ലാം കറക്റ്റാണ്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കാവൂ. ഫിഷ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് അല്പം ചെറുള്ളിയും കറിവേപ്പിലയും താളിച്ചിടണം. താളിക്കാൻ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. 1 നുള്ള് ഉലുവയാണ്, അത് ചേർക്കാം. 2 വറ്റൽമുളക്, 2 വെളുത്തുള്ളി, 2 ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ചുവന്നുള്ളി ചുവക്കെ വറുക്കണം.
ഫിഷ് റോസ്റ്റ് നമ്മളിവിടെ റെഡിയാക്കി കഴിഞ്ഞു. നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫിഷ് റോസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കാം. ഏത് ഫിഷ് വെച്ച് വേണേൽ ഉണ്ടാക്കാം. കരിമീൻ വെച്ച് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റിയാണ്. അഭിപ്രായം പറയാം. അപ്പോൾ വീണ്ടും ഒരു നല്ല വിഭവമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. താങ്ക് യു.